ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിലേക്ക് നാം ഊളിയിട്ടിറങ്ങണം. ഇപ്പോൾ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ പരീക്ഷണവും മൂന്നാമത്തെ പരീക്ഷണവും അങ്ങനെ സ്വന്തം ഭാര്യയെയും മകനെയും മക്ക എന്ന് പറയുന്ന തീത്തുപ്പുന്ന മരുഭൂമിയിൽ കൊണ്ടു ചെന്നാക്കുകയാണ്. അതടുത്ത പരീക്ഷണമാണ്. കാരണം ഇവിടെ ഒന്നും രക്ഷയില്ല. വീട് പുറത്താക്കി, നാട് പുറത്താക്കി, സ്വന്തം രാജാവ് തന്നെ അംഗീകരിക്കുന്നില്ല. എല്ലാവരുടെയും ശത്രുവാണ് ഇബ്രാഹിം നബി. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാണ്. ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞു, ഇവിടുന്നല്ല ഇനി മക്കയിൽ നിന്ന് ആരംഭിക്കണം. അങ്ങനെയാണ് വീണ്ടും ഈ ഏകനായ പടച്ചതമ്പുരാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പുനർജനിക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ തൻ്റെ ഭാര്യയെയും ഈ കുഞ്ചു അരുമ സന്താനത്തെയും അവിടെ താമസിപ്പിക്കുന്നത്. അവിടെ ആക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, റബ്ബന ഇന്നി അസ്കൻതു, പടച്ചവനെ ഞാൻ എൻ്റെ കുടുംബത്തെ താമസിപ്പിച്ചിരിക്കുകയാണ്, ബിവാദിൻ, ഒരു താഴ്വരയിൽ, ഓയറീൻ, യാതൊരുവിധ ഫലശൂന്യവുമായ കൃഷിയൊന്നുമില്ലാത്തൊരിടത്ത്. അതാണ് അടുത്ത പരീക്ഷണം. അദ്ദേഹം വീണ്ടും പ്രബോധനാർത്ഥം ഈ ഭാര്യയെയും കുഞ്ഞിനെയും അവിടെ ആക്കിക്കൊണ്ടുപോവുകയാണ്. വീണ്ടും അദ്ദേഹം പ്രബോധനാർത്ഥം യാത്ര. പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വെള്ളം തേടി അലയുന്ന ഹാജറയെ നാം കാണുന്നു. ഹാജിമാർ സഫാ മറുവായിൽ ഓടുമ്പോൾ അവരറിയേണ്ടത് അതിൻ്റെ ചരിത്ര പശ്ചാത്തലമാണ്. സഈൻ്റെ നടത്തമെന്ന് പറയുന്നത് നാം അറിയേണ്ടതാണ്. ഇന്ന സഫാ വൽ മറുവത്തം ഷായിരില്ല, പടച്ചതമ്പുരാൻ്റെ മതചിഹ്നങ്ങളിൽപ്പെട്ടതാണ് ഈ രണ്ട് പർവ്വതങ്ങൾ. അതിനാരാധിക്കാനുള്ളതല്ല, ആ പർവ്വതങ്ങളല്ല. ഈ കുഞ്ഞിന് എവിടെയെങ്കിലും വെള്ളം ദൂരത്തുണ്ടോ എന്നറിയാൻ ഹജറ ബീവി ഓരോ മലയുടെയും മുകളിൽ കയറി നോക്കും എങ്ങാനും വെള്ളമുണ്ടോ എന്ന്. തിരിച്ച് മറുവയിൽ വന്ന് വീണ്ടും നോക്കുന്ന എവിടെയെങ്കിലും വെള്ളമുണ്ടോ. തിരിച്ചൊരു തൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് നോക്കണം. കാരണം ക്ഷുദ്രജീവികൾ കുഞ്ഞിനെ ഒറ്റക്കല്ലേ ഉള്ളൂ. ആ കുഞ്ഞിനെ ആ കാലിട്ടടിച്ച സ്ഥലത്താണ് വെള്ളമുണ്ടായത്. അത് അള്ളാഹുവിൻ്റെ അത്ഭുതമരകമായ വെള്ളം. അതാണ് സംസം വെള്ളം. ഹാജിമാർ ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരുന്ന വെള്ളം കുപ്പിയിലാക്കി കൊണ്ടുവരുന്നുണ്ടല്ലോ, മരുഭൂമിയിൽ വെറുതെ ഉണ്ടായ വെള്ളമല്ല. ലോകത്തുള്ള കോടാനുകോടി മനുഷ്യന്മാരും ഉപയോഗിക്കുന്ന ആ വെള്ളം വെറുതെ ഉണ്ടായതല്ല. ആ സംസം വെള്ളത്തിനൊരു അള്ളാഹുവിൻ്റെ അമാനുഷികമായൊരു കഴിവുള്ള വെള്ളമാണ്. ആ വെള്ളം ഉണ്ടായതുകൊണ്ടാണ് പിന്നീട് ആളുകൾ അവിടേക്ക് അടുക്കുന്നത്. അതിനു മുമ്പ് ആരും ഉണ്ടായതില്ല. ആദ്യമായി ആ മണലാരണ്യത്തിലേക്ക് വെള്ളമുണ്ടെന്നറിഞ്ഞ് ഒരു കുടുംബം മാറി താമസിക്കുകയാണ്. അതാണ് ജുർഹൂം ഗോത്രം. ആ ജുർഹൂം ഗോത്രത്തിൽ നിന്നാണ് ഇബ്രാഹിം നബിയുടെ മകൻ വലുതായി ഇസ്മായിൽ നബി ആദ്യമായ വിവാഹം നടത്തുന്നത്. അവിടെ നിന്നാണ് ജീവിതത്തിൻ്റെ അടുത്ത പരീക്ഷണം. അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് തന്നോടൊപ്പം ജോലി ചെയ്യാൻ സമയമായപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന കൊടുക്കുന്നത്. എന്ത്? നീ നിൻ്റെ മകനെ അറുക്കണം. തനിക്ക് വാർദ്ധക്യത്തിൻ്റെ ദശയിൽ അങ്ങേയറ്റത്തെ പ്രയാസമുള്ള സമയത്ത് റബ്ബിനോട് പ്രാർത്ഥിച്ച് അള്ളാഹു കൊടുത്ത അരുമ മകനെ സ്വന്തം കൈകൊണ്ട് തന്നെ അറുക്കണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായപ്പോൾ ഒട്ടും മടിച്ചു നിൽക്കാതെ മകനോട് ഈ കാര്യം പറഞ്ഞു. മകൻ പറയുന്നു, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്നെ നിങ്ങൾക്ക് ക്ഷമാശാലിയായി കാണാം. ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങൾക്ക് അള്ളാഹു കൽപ്പന ലഭിച്ചതെന്തോ ചെയ്തോളൂ നിങ്ങൾ. അങ്ങനെ അവർ മിനായിലേക്ക് രണ്ടുപേരും നടക്കുന്നു. രണ്ടുപേരും ചെന്ന് വതല്ലഹു ലിൽ ജബീൻ, ഇസ്മായിലിനെ ചെരിച്ച് കിടത്തിയിട്ട് എന്തിനാ ചെരിച്ച് കിടത്തിയത്? മുഖാമുഖം കാണാതിരിക്കാൻ. ഏതൊരു പിതാവിനും മകനെ കഴുത്തിൽ കത്തി വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടാവും. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെരിച്ച് കിടത്തിയിട്ട് അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് കഴുത്തിൽ കടാരം ചാർത്താൻ വേണ്ടി തയ്യാറായപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ. ഈ ശബ്ദം കേട്ട ഇസ്മായിൽ നബി പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ധ്വനികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹു പറയുന്നു, നീ നിൻ്റെ പരീക്ഷണത്തിൽ അത്തമ്മഹുന്ന പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്നീ ജായിലുക ലിന്നാസി ഇമാമ, ലോക ജനതയ്ക്ക് നിന്നെ മാതൃകയാക്കിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മളുടെ ബലിപെരുന്നാളിൻ്റെ ചരിത്രം. ഇവിടെയാണ് ഉൾക്കൊള്ളുന്നത്. ഇത് നാം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ബലിപെരുന്നാൾ എന്ന് പറഞ്ഞ് കള്ളുടിക്കാനും തോന്നിയാസം കളിക്കാനും വേണ്ടിയിട്ടല്ല പോകേണ്ടത്. ഇസ്ലാമിലെ
ഏതൊരു മനുഷ്യൻ്റെയും ആഘോഷം എന്ന് പറയുന്നത് ആ സമൂഹത്തിൻ്റെ സംസ്കാരമാണ്. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരം അളക്കേണ്ടത്, ഒരു വ്യക്തിയുടെ സംസ്കാരം അളക്കേണ്ടത് അവൻ്റെ ആനന്ദ സന്ദർഭങ്ങളിലാണ്, സന്തോഷാവസരങ്ങളിലാണ്. ദുഃഖിക്കുന്ന സമയത്ത് എന്ത് അളക്കാനാണ്? അപ്പോൾ അവൻ ചിലപ്പോൾ പക്ഷെ ഇപ്പം ദുഃഖിക്കുകയാണെങ്കിലും കള്ളുടിയാണല്ലോ. ഇപ്പം ദുഃഖിച്ചാലും കള്ളുടിയാണ്, സന്തോഷം വന്നാലും കള്ളുടിയാണ്, മരിച്ചാലും കള്ളുടിയാണ്, കുട്ടി ജനിച്ചാൽ കള്ളുടിയാണ്, കുട്ടി ജനിക്കാണ്ടെന്നാലും കള്ളുടിയാണ്, ശമ്പളം വാങ്ങിയാൽ കള്ളുടിയാണ്, ശമ്പളം കിട്ടാണ്ടെന്നാൽ കള്ളുടിയാണ്. അങ്ങനെയാണല്ലോ. കള്ളുടിക്ക് ഇപ്പോൾ കാര്യമില്ലാണ്ടായിട്ടുണ്ട്. അപ്പം ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കേണ്ടത്. അതാണ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം. ദുൽഹജ്ജ് മാസം 9-നാണല്ലോ അറഫ ദിനം. എന്താണ് ആ ദിനത്തിൻ്റെ പ്രത്യേകത? അറഫ ദിനം എന്ന് പറയുന്നത് അറബി മാസം 12 മാസങ്ങളിൽ 12ാമത്തെ മാസമാണ് ദുൽഹിജ്ജ. അതിൽ ദുൽഹിജ്ജ 9-നാണ് അറഫ എന്ന് പറയുന്നത്. ദുൽഹിജ്ജ 10-നാണ് പെരുന്നാൾ. അപ്പോൾ ദുൽഹിജ്ജ അറഫ ദിനം അന്ന് ഇസ്ലാമിൻ്റെ തേരാളിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ ദിവസമാണ്. മനുഷ്യൻ്റെ അവകാശം, മുസ്ലിങ്ങളുടെ അവകാശമല്ല, ഈ ലോകത്തിൻ്റെ മുഴുവൻ ആളുകളുടെയും അവകാശ പ്രഖ്യാപനം നടത്തിയ ദിനമാണ്. ആ അവകാശ പ്രഖ്യാപനം ലക്ഷോപലക്ഷം സഹാബ കിറാമുകളെ ഹജ്ജിന് വന്ന ഹജ്ജാജിമാരെ മുൻനിർത്തിക്കൊണ്ട് ഖുത്ബത്തുൽ വിദാ എന്ന് പറയും, വിടവാങ്ങൽ പ്രസംഗം. ആ പ്രസംഗത്തിലെ വരികൾ ഇങ്ങനെയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സഹാബത്തിനോട് ചോദിച്ചു, അയ്യു യൗമിൻ ഹാദ, ഇതേത് ദിവസമാണ്? അയ്യു ഷഹരിൻ ഹാദ, ഇതേത് മാസമാണ്? അയ്യു ബലദിൻ ഹാദ, ഇതേത് രാജ്യമാണ്? ഖാലു, അവർ പറഞ്ഞു, ഈ ദിവസമെന്ന് പറയുന്നത് യൗമുൻ ഹറാം, പവിത്രമായ ദിവസം, ഷഹറുൻ ഹറാം, പവിത്രമായ മാസം, ബലദുൻ ഹറാം, പവിത്രമായ നാട്. എങ്കിൽ ഈ പവിത്രമായ സുദിനത്തെയും മാസത്തെയും രാജ്യത്തെയും മുൻനിർത്തിക്കൊണ്ട് ചില ഉത്തരവാദിത്തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ ഏൽപ്പിക്കുകയുണ്ടായി അറഫാ ദിനത്തിൽ. ആ ഉത്തരവാദിത്തം, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാലക്കും കഹുറുമത്തി യൗമിക്കും ഹാദാ വഫി ബലദിക്കും ഹാദാ വഫി ഷഹരിക്കും ഹാദാ. ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ, ഈ മാസത്തിൻ്റെ പവിത്രത പോലെ, ഈ രാജ്യത്തിൻ്റെ പവിത്രത പോലെ നിങ്ങളുടെ രക്തം പാവനമാണ്, നിങ്ങളുടെ അഭിമാനം പാവനമാണ്, നിങ്ങളുടെ സമ്പത്ത് പാവനമാണ്. പരസ്പരം ചോരാൻ പാടില്ല. ആരുടെയും അഭിമാനത്തിൻ്റെ മുകളിൽ നിങ്ങൾ കൈവെക്കരുത്, ആരുടെയും സമ്പത്തിൻ്റെ നേരെ നിങ്ങൾ കൈവെക്കരുത്, ആരുടെയും രക്തത്തിൻ്റെ മുകളിൽ നിങ്ങൾ കൈവെക്കരുത്. മനുഷ്യാവകാശ പ്രഖ്യാപനമാണത്. അതാണ് അറഫാ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ മഹനീയമായ കാര്യം. അത് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുകൂടി ശ്രദ്ധിക്കുക മുസ്ലിങ്ങൾ, എൻ്റെ ശേഷം ജനങ്ങൾ തിരിച്ചു പോകും. എങ്ങനെ? അവർ യൽരിബു ബഅ്ലുഹും ബഅ്ല, പരസ്പരം കഴുത്തറുക്കുന്നൊരു സമൂഹമായി മാറും. അതുകൊണ്ടാണ് നിങ്ങൾ രക്തം ചിന്തരുത്, നിങ്ങൾ ധനം അപഹരിക്കരുത്. ഇന്ന് രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യരോടും കൊടുക്കുന്നൊരു നിർദ്ദേശം ആലോചിച്ചു. അഭിമാനം, ആ ഒരു വ്യക്തിയുടെ അഭിമാനത്തിന് വില പേശാൻ ലോകത്തുള്ള ഒരാൾക്കും അവകാശമില്ല. പക്ഷേ ഇന്ന് എല്ലാവരും ചീറ്റിംഗ് മെൻറ്റാലിറ്റിയാണ്. ഇന്നത്തെ മൊബൈൽ നോക്കേണ്ടി, അഭിമാനത്തിനല്ലേ വില അറിയുക? ഓരോരുത്തരുടെയും രഹസ്യങ്ങൾ പകർത്തിയെടുത്ത് അത് വെച്ചുകൊണ്ട് നമ്മൾ സാധാരണ വിലപേശി പണം വാങ്ങുന്ന സമൂഹമാണ് ഇന്ന് രാജ്യത്തെമ്പാടുള്ളത്. ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന മനുഷ്യൻ അറിയണ്ടേ യൗമു അറഫയിലെ പ്രഖ്യാപനം എന്താണെന്ന്? യൗമു അറഫയിലെ പ്രഖ്യാപനം മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. മുസ്ലിങ്ങളുടെ അവകാശമല്ലല്ലോ ധനം, മുസ്ലിങ്ങളുടേതല്ലല്ലോ അഭിമാനം, മുസ്ലിങ്ങളുടേതല്ലല്ലോ ഇവിടുത്തെ രക്തം. മനുഷ്യരക്തം, മനുഷ്യൻ്റെ ധനം, മനുഷ്യൻ്റെ അഭിമാനം ചോരരുത്, കവരരുത്. അതായിരുന്നു അറഫാ ദിവസത്തിൻ്റെ ഏറ്റവും മഹനീയമായ പ്രഖ്യാപനം.